ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വളരെ പ്രധാനപ്പെട്ട അഡ്ജസ്റ്റ്മെന്റ്സ് ആണ്. അഡ്ജസ്റ്റ്മെന്റ്സ് നമുക്കറിയാം, നമ്മൾ നോർമലി ബാലൻസ് ഷീറ്റോ അല്ലെങ്കിൽ ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്ന ബേസ്ഡ് ഓൺ ട്രയൽ ബാലൻസ് ആണ് അല്ലേ. സോ ട്രയൽ ബാലൻസിൽ ഐറ്റം വരുന്നത് ജേർണലിൽ നിന്ന് നമ്മൾ ലെഡ്ജറിലേക്ക് കൊണ്ടുപോകും, അവിടെ നിന്ന് ട്രയൽ ബാലൻസിലേക്ക് കൊണ്ടുപോകും. ബട്ട് സെർട്ടൻ ഐറ്റംസ് അതല്ലാതെ നമ്മൾ മുന്നിലേക്ക് വരാറുണ്ട്. അതിനെയാണ് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ്സ് അല്ലെങ്കിൽ അഡീഷണൽ ഇൻഫർമേഷൻസ് എന്ന് വിളിക്കുന്നത്. സോ ഈ അഡീഷണൽ ഇൻഫർമേഷൻസ് ഓർ അഡ്ജസ്റ്റ്മെന്റ് മസ്റ്റ് ബി കൺസിഡർ വൈൽ പ്രിപ്പയറിംഗ് ദി ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്. സോ എങ്ങനെയാണ് നമ്മൾ അത് പ്രിപ്പയർ ചെയ്യുന്നത്? അത് ജേർണൽ എൻട്രിയിലൂടെ വരുന്ന ഐറ്റങ്ങളല്ല. സോ എങ്ങനെ നമ്മൾ അതിനെ കൺസിഡർ ചെയ്യണം, എങ്ങനെ നമ്മൾ അതിന് ഡ്യുവൽ ഇമ്പാക്ട് അല്ലെങ്കിൽ ടു ഇമ്പാക്ട് എങ്ങനെ നൽകണം എന്നുള്ളത് ക്ലിയർ കട്ടായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. സോ ഉറപ്പായിട്ടും പബ്ലിക് എക്സാമിൽ നിങ്ങളടുത്ത് ചോദിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാമിൽ നിങ്ങളടുത്ത് ചോദിക്കുന്ന ആ പർട്ടിക്കുലർ ക്വസ്റ്റ്യനിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ലെറ്റ്സ് മൂവ് ടു ദി ഫസ്റ്റ് വൺ. ഓക്കെ, ക്ലോസിംഗ് സ്റ്റോക്ക്. മക്കളെ, ക്ലോസിംഗ് സ്റ്റോക്ക് എന്താണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. എന്താണ് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ? ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ദാറ്റ് ഈസ് അൺസോൾഡ് ഗുഡ്സ്. ഓക്കെ, അൺസോൾഡ് ഗുഡ്സ് ലേയിങ് ഇൻ ദി ബിസിനസ് വിച്ച് ഈസ് വെയിറ്റിംഗ് ഫോർ സെയിൽ. നമ്മൾ കളയൊന്നുമില്ല, നമ്മൾ ബിസിനസ്സിൽ അത് മാറ്റി വെച്ചിട്ടുണ്ടാവും. ഈ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് വിറ്റു പോയിട്ടില്ല എങ്കിൽ സോ ദിസ് വിൽ ബി കെപ്റ്റ് ഹിയർ പ്രോപ്പർലി. ഓക്കെ, ദെൻ വെയിറ്റിംഗ് ഫോർ സെയിൽ. എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നാൽ ഞാൻ ഇത് എന്ത് ചെയ്യും? സെയിൽ ചെയ്യും. ദിസ് ഈസ് കോൾഡ് ക്ലോസിംഗ് സ്റ്റോക്ക്. ഓക്കെ, സോ ഒരു ഇയറിൽ നമ്മൾ എന്ത് ചെയ്തില്ല? സെയിൽ നടത്താൻ വേണ്ടി പറ്റില്ല. നമ്മളെ ബിസിനസ്സിൽ അത് ബാക്കി വന്നിട്ടുണ്ട്, ഗുഡ്സ് ആണ്. നാളെ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മൾ എന്ത് ചെയ്യും? ഉറപ്പായിട്ടും ഇത് സെയിൽ നടത്തുമെങ്കിൽ നമുക്ക് ഇതിനെ എന്ത് വിളിക്കാം? ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് വിളിക്കാം. ഓക്കെ, സോ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെയിൽ നടന്നിരുന്നെങ്കിൽ നമ്മൾ ഇവിടെ കാണിച്ചിടാ, നമ്മൾ ഉറപ്പായിട്ടും ട്രേഡിംഗ് അക്കൗണ്ടിൽ കാണിക്കില്ലേ? സെയിൽ നടക്കാനുള്ള ഐറ്റം ആണ്. സോ ദിസ് വിൽ ബി ഷോൺ ഓൺ ദി എവിടെ? ഓക്കെ, ദിസ് വിൽ ബി ഓൺ ദി ട്രേഡിംഗ് അക്കൗണ്ട്. ഇതെവിടെയാണ് കാണിക്കേണ്ടത്? ട്രേഡിംഗ് അക്കൗണ്ടിലാണ്. എവിടെയാണ് കാണിക്കേണ്ടത്? ട്രേഡിംഗ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ എഴുതുക ക്ലോസിംഗ് സ്റ്റോക്ക്. സെയിൽസിന് തൊട്ട് താഴെ എഴുതുക. സോ ഷോൺ ഓൺ ദി ക്രെഡിറ്റ് സൈഡ് ഓഫ് ട്രേഡിംഗ് അക്കൗണ്ട്. ഓക്കെ അല്ലടാ? ഒന്നാമത്തെ ട്രീറ്റ്മെന്റ് ഓക്കെ അല്ലടാ? സെക്കൻഡ് ട്രീറ്റ്മെന്റ് ഉണ്ടാവും. ബിക്കോസ് ട്രയൽ ബാലൻസിൽ തരാത്ത ഐറ്റങ്ങളാണെങ്കിൽ യു ഹാവ് ടു റെക്കോർഡ് ഇൻ 2 places. ഓക്കെ, ഒന്നാമത്തെ സ്ഥലം എവിടെയാ? ദാറ്റ് ഈസ് ഓൺ ദി credit side of trading account. It's very clear. Okay, then what about next treatment? Okay, ഇത് വിൽക്കാതെ നമ്മളെ കയ്യിൽ നിൽക്കുന്ന ഐറ്റം ആണ്. ഇത് നമ്മുടെ ബാധ്യതയാണോ അല്ലെങ്കിൽ അസറ്റ് ആണോ? ഓൾറെഡി നമ്മൾ നെക്സ്റ്റ് ഡേയിൽ ഇത് വിറ്റ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇൻഫ്ലോ ഉണ്ടാകുമെങ്കിൽ ദിസ് ഈസ് എൻ അസറ്റ്. നെക്സ്റ്റ് ഡേ ഓർ വിത്തിൻ 1 year ഞാൻ ഇത് വിറ്റുപോകും, അതുകൊണ്ട് ഇതൊരു കറണ്ട് അസറ്റ് ആണ്. സോ എവിടെയാണ് കറണ്ട് അസറ്റ്സിന്റെ സ്ഥാനം എന്ന് പറയുന്നത്? നോ ഡൗട്ട് ഇറ്റ് വിൽ ബി ഓൺ ദി അസറ്റ് സൈഡ് ഓഫ് ബാലൻസ് ഷീറ്റ്. ഓക്കെ, ഇവിടെ വന്നിട്ട് നമ്മൾ കാണിക്കും ക്ലോസിംഗ് സ്റ്റോക്ക്. ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡിൽ കറണ്ട് അസറ്റിന്റെ കൂട്ടത്തിൽ നമ്മൾ കാണിക്കും എന്താ? ഈ ക്ലോസിംഗ് സ്റ്റോക്ക് കാണിക്കും. സോ ട്രീറ്റ്മെന്റ് ഈസ് ഓവർ. സോ എന്താണ് ട്രീറ്റ്മെന്റ്? ഇറ്റ് ഷുഡ് ബി ഷോൺ ഓൺ ദി ഏത് സൈഡ്? ക്രെഡിറ്റ് സൈഡ് ഓഫ് എവിടെ? ട്രേഡിംഗ് അക്കൗണ്ട്. എഗെയിൻ ഷോൺ ഓൺ ദി അസറ്റ് സൈഡ് ഓഫ് ബാലൻസ് ഷീറ്റ്. ട്രീറ്റ്മെന്റ് ഈസ് ഓവർ. ദിസ് ഇസ് എ ഷുവർ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇത് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ആർ യു ഓക്കെ അല്ലേ? സോ മൂവിങ് ടു നെക്സ്റ്റ് വൺ. ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ്. എന്താ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് പറഞ്ഞാൽ? എക്സ്പെൻസ് ഡ്യൂ ബട്ട് നോട്ട് പെയ്ഡ്. ഓക്കെ, കൊടുക്കാനുണ്ട് പക്ഷെ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല? കൊടുത്തിട്ടില്ല. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു വ്യക്തിക്ക് സാലറി കൊടുക്കാനുള്ളത് 1 lakh rupees ആണെന്ന് കരുതുക. ഓക്കെ, 1 lakh rupees ആണ് ഒരു വ്യക്തിക്ക് കൊടുക്കാനുള്ളത്. 1 lakh rupees. ഓക്കെ, ഞാൻ കൊടുത്തത് 80,000 ആണ്. പെയ്ഡ് എത്രയാണ്? പെയ്ഡ് 80,000 ആണ്. നോട്ട് പെയ്ഡ് എത്രയാണ്? നോട്ട് പെയ്ഡ് 20,000 ആണ്. ഓക്കെ, ആക്ച്വലി ഇത് ഡ്യൂ അല്ലേ? ഡ്യൂ ആയിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ടോ? ഇല്ല. കൊടുക്കാനില്ലേ? ഉണ്ട്. സോ ദിസ് ഈസ് കോൾഡ്, ദിസ് 20,000 വിൽ ബി നോൺ ആസ് ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് കൊടുക്കാനുണ്ട് പക്ഷെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ്. ഇതെന്താ ചെയ്യേണ്ടത്? സോ വൈൽ പ്രിപ്പയറിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഓർ ട്രേഡിംഗ് അക്കൗണ്ട് ആ ബന്ധപ്പെട്ട എക്സ്പെൻസ് കൂടെ ആഡ് ചെയ്യുക. സാലറി ആണെങ്കിൽ 80,000 കൊടുത്തിട്ടുണ്ട്, ആ 80,000 മാത്രമല്ല നമ്മൾ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൽ ആഡ് ചെയ്യുക. കൊടുത്തതും കൊടുക്കാനുള്ളതും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്ത് കാണിക്കണം. എന്നാൽ മാത്രമാണ് എക്സാക്ട് പ്രോഫിറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. സോ ഒന്നാമത്തെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് എവിടെയൊക്കെ കാണിക്കുന്നത്? ഓക്കെ, ഞാൻ 2 അക്കൗണ്ട് വരച്ച് വെച്ചേക്കാം. ഓക്കെ, ഒന്ന് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ആണ്, മറ്റൊന്ന് ബാലൻസ് ഷീറ്റ് ആണ്. ഓക്കെ, എവിടെയൊക്കെയാണ്? ഒന്ന് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആണ്, ഒന്ന് ബാലൻസ് ഷീറ്റ് ആണ്.
പ്രോഫിറ്റ് ഓർ ട്രേഡിംഗ് അക്കൗണ്ട് രണ്ടാവട്ടെ അല്ലേ. സോ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് എന്ത് ചെയ്യണം, ബന്ധപ്പെട്ട എക്സ്പെൻസിന്റെ കൂടെ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് എന്ത് ചെയ്യണടാ, ആഡ് ചെയ്യണം. ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് ആഡഡ് ടു കൺസേൺഡ് എക്സ്പെൻസ്. ഓക്കെ, added to concerned expense. Are you clear? Then next നമ്മൾ ചെയ്യേണ്ടത് it will be on the asset side, liability side. നമ്മൾ കൊടുക്കാനുള്ളതാണ്, കൊടുത്തിട്ടില്ല, നമ്മുടെ ബാധ്യതയാണ്. സോ ഒബ്വിയസ്ലി ഓൺ ദി liability side. ഇവിടെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, യെസ് ഔട്ട്സ്റ്റാൻഡിങ് സാലറി ആണെങ്കിൽ സാലറി ഏതാണോ എക്സ്പെൻസ് അത് നമ്മൾ കാണിക്കും. സോ ട്രീറ്റ്മെന്റ് ഇതാണ്, ഷോൺ ഓൺ ദി ഡെബിറ്റ് സൈഡ് ഓഫ് ട്രേഡിംഗ് അക്കൗണ്ട് ഓർ പ്രോവിഡൻസ് അക്കൗണ്ട് ആസ് എൻ അഡീഷൻ ടു കൺസേൺഡ് എക്സ്പെൻസ്. ബന്ധപ്പെട്ട എക്സ്പെൻസ് കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. ദെൻ again shown on the liability side of balance sheet. liability side നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യും. Are you clear? Okay അല്ലടാ, പെർഫെക്റ്റ് അല്ലേടാ. മൂവിങ് ടു നെക്സ്റ്റ് വൺ, ദാറ്റ് ഈസ് പ്രീപെയ്ഡ് എക്സ്പെൻസ് പ്രീപെയ്ഡ്. കൊടുക്കാനൊന്നുമില്ല ബട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. യെസ്, വിച്ച് മീൻസ് പെയ്ഡ് ബട്ട് നോട്ട് ഡ്യൂ. കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല ബട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രീപെയ്ഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. ഓക്കെ, മീൻസ് നേരത്തെ എക്സാമ്പിൾ എടുക്കുക, ഒരാൾക്ക് കൊടുക്കാനുള്ളത് 1 lakh rupees ആണ് ബട്ട് ഞാൻ ഓൾറെഡി എത്ര ചെയ്തിട്ടുണ്ട്, 1,20,000 പേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ? ഇല്ല, ഞാൻ പ്രീപെയ്ഡ് ചെയ്ത നെക്സ്റ്റ് ഇയറിലേക്കുള്ള ഒരു 20,000 രൂപ കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ദാറ്റ് ഈസ് കോൾഡ് പ്രീപെയ്ഡ് എക്സ്പെൻസ്. സോ എക്സ്പെൻസ് ആയിട്ട് യു ക്യാൻ ട്രീറ്റ് ഓൺലി 1 lakh rupees in profit and loss account. You can't disclose 1,20,000 because 20 is not concerned with this year. ഓക്കെ, ഈ വർഷമായിട്ട് ബന്ധപ്പെട്ട പർട്ടിക്കുലർ എക്സ്പെൻസ് അല്ല. സോ യു നീഡ് ടു പർട്ടിക്കുലർ ഡിഡക്ട് ദാറ്റ് പർട്ടിക്കുലർ എമൗണ്ട് ഫ്രം ദി ടോട്ടൽ. ഓക്കെ, സോ ഇവിടെ നമ്മൾ എന്താ ഡിഡക്ട് ചെയ്യണം. ഇറ്റ് ഷുഡ് ബി ഷോൺ ഓൺ ദി, എവിടെയാണ് കാണിക്കുക? യെസ്, നമുക്ക് ഫോർമാറ്റ് വരയ്ക്കാം. സോ ഫോർമാറ്റ് ഫസ്റ്റ് വന്നിരിക്കുന്നത് ട്രേഡിംഗ് അക്കൗണ്ട് ആവാം, പ്രോവിഡൻസ് അക്കൗണ്ട് ആവാം, നെക്സ്റ്റ് ബാലൻസ് ഷീറ്റ് ആണ്. സോ പ്രീപെയ്ഡ് ആണെങ്കിൽ ആ എക്സ്പെൻസിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഡിഡക്ട് ചെയ്യണം. ഡിഡക്ട് പ്രീപെയ്ഡ് എക്സ്പെൻസ് നിങ്ങൾ ഡിഡക്ട് ചെയ്യണം. ദെൻ മുൻകൂട്ടി അടച്ചു വെച്ചതല്ലേ, അത് നമ്മുടെ ലാബിലിറ്റി ആണോ അസറ്റ് ആണോ? അവരെ ലാബിലിറ്റി ആണ്, നമ്മളെ സംബന്ധിച്ച് എന്താണ്, അസറ്റ്സ് ആണ്. സോ പ്രീപെയ്ഡ് എക്സ്പെൻസ് മസ്റ്റ് ബി ഷോൺ ഓൺ ദി asset side of balance sheet. Are you clear? Okay അല്ലടാ, പെർഫെക്റ്റ് അല്ലേ? ട്രീറ്റ്മെന്റ് പറഞ്ഞു, it should be shown on the debit side of trading account or provisions account as a deduction from concerned expense. Then again shown on the asset side of balance sheet. Okay. Then next one, accrued income. വളരെ പ്രധാനപ്പെട്ട ഫ്രീക്വന്റ്ലി ചോദിക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് അക്രൂഡ് ഇൻകം എന്ന് പറയുന്നത്. സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഇൻകം ഏൺഡ് ബട്ട് നോട്ട് റിസീവ്ഡ്. ഓക്കെ, ഞാനൊരു 1 month ഒരു സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു കമ്പനിയിൽ ഞാൻ 1 month വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഓഫർ ചെയ്ത സാലറി 15,000 ആണെന്ന് കൺസിഡർ ചെയ്യും. ഓക്കെ, 15,000 ഓൺലി. ഓക്കെ, 1 month ഞാൻ വർക്ക് ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, സാലറി ഡ്യൂ ആയിട്ടുണ്ട്, നോട്ട് റിസീവ്ഡ്. ഓക്കെ, ഡ്യൂ ആയിട്ട് കിട്ടാനുണ്ട്, കിട്ടിയില്ല. ദിസ് ഈസ് കോൾഡ് അക്രൂഡ് ഇൻകം. ഓക്കെ, ഈ അക്രൂഡ് ഇൻകം എന്താ ചെയ്യേണ്ടത്? ആക്ച്വലി നമ്മുടെ ഏത് ഇൻകം ആണോ ആ ഇൻകത്തിന്റെ കൂടെ ആഡ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഓക്കെ, ഒന്നുകൂടെ കൃത്യമായിട്ട് എക്സാമ്പിൾ പറയണേ. നമുക്ക് റെന്റ് കിട്ടാനുണ്ട്. ഓക്കെ, റെന്റ് 1,20,000 ആണ് നമുക്ക് 1 year കിട്ടേണ്ട ഇൻകം എന്ന് പറയുന്നത്. 1 yearൽ റെന്റ് 1,20,000 വിൽ ബി റിസീവ്ഡ്. ഓക്കെ, നമുക്ക് അങ്ങനെ കിട്ടേണ്ടതുണ്ട് ബട്ട് ആക്ച്വലി നമുക്ക് കിട്ടിയത് 1 lakh rupees മാത്രമാണ് റിസീവ് ചെയ്തത്. സോ നമ്മൾ റെന്റ് എന്ന് പറയുന്ന ഇൻകം എഴുതുന്ന സമയത്ത് റിസീവ് ചെയ്തത് 1 lakh ആണ്. പ്ലസ് അക്രൂഡ് ഇൻകം ആയിട്ട് എത്രയും കൂടെ ഉണ്ട്, 20 കൂടെ ഉണ്ട്. കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഇതിന് ഔട്ട്സ്റ്റാൻഡിങ് ഇൻകം എന്ന് പറയും അല്ലേ. സോ 1,20,000 നമ്മൾ എന്ത് ചെയ്യണം, ഇൻകം ആയിട്ട് കാണിക്കണം. അതിൽ കിട്ടിയത് 1 lakh ആണെന്നും കിട്ടാനുള്ളത് ഓക്കെ അക്രൂഡ് ആയി നിൽക്കുന്നത് 20,000 ആണെന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ട് യു ഹാവ് ടു റെക്കോർഡ് ഇൻ ദി ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്. സോ ഇതിന്റെ ട്രീറ്റ്മെന്റ് വരുന്ന മക്കളെ എവിടെ ശ്രദ്ധിച്ചോളൂ, ആ ഫോർമാറ്റ് വരയ്ക്കാം. Profit loss account is here and balance sheet. Okay, this is profit and loss, this is balance sheet. അക്രൂഡ് ഇൻകം എന്ത് ചെയ്യണം, ബന്ധപ്പെട്ട ഇൻകത്തിന്റെ കൂടെ ആഡ് ചെയ്യണം. ഓക്കെ, ഏത് അക്രൂഡ് ഇൻകം ആഡ് ചെയ്യണം. ക്ലിയർ? നമുക്ക് കിട്ടാനുള്ളതാണ്, കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. സോ ഒബ്വിയസ്ലി ദാറ്റ് ഈസ് എൻ അസറ്റ്. ഓക്കെ, അത് നമ്മുടെ അസറ്റ് ആണ്. സോ അക്രൂഡ് ഇൻകം വിൽ ബി ഓൺ ദി അസറ്റ് സൈഡ് ഓഫ് ബാലൻസ് ഷീറ്റ്.
സോ വളരെ പ്രധാനപ്പെട്ട അഡ്ജസ്റ്റ്മെന്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആണെന്നുണ്ടെന്ന് കരുതുന്നു. സോ മൂവിങ് ടു നെക്സ്റ്റ് വൺ, ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ്. ജസ്റ്റ് ഓപ്പോസിറ്റ്. നമുക്ക് റെന്റ് കിട്ടേണ്ടത് 1,20,000 ആണ്. റെന്റ് എത്ര കിട്ടേണ്ടത്? 1,20,000 ആണ്. ബട്ട് റെന്റ് റിസീവ്ഡ് 1,50,000 ആണ്. മുൻകൂട്ടി വാങ്ങി വെച്ചിട്ടുണ്ട് 30,000 രൂപ അഡീഷണൽ ആയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ദാറ്റ് മസ്റ്റ് ബി ഡിഡക്റ്റഡ് ടു നോ ദി എക്സാക്ട് പ്രോഫിറ്റ്. 1,50,000 എന്ന് പറയുന്നത് ഈ വർഷത്തെ റെന്റ് ആണോ? ഇറ്റ്സ് നോട്ട് പോസിബിൾ. നമുക്ക് 15 മാസം ഇല്ല, ഓൺലി 12 മന്ത് അല്ലെ. 12 മന്തിൽ ഒരിക്കലും നമുക്ക് എന്താ പറയാ 1,50,000 കിട്ടില്ല. 1,20,000 വരെ കിട്ടിയിട്ടുള്ളൂ. ബട്ട് 30 റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ആണ്. സോ ഇത് നമ്മുടെ ബാധ്യതയാണ്. നെക്സ്റ്റ് ഇയറിൽ ആദ്യത്തെ 3 മാസം നമുക്ക് എന്ത് കിട്ടില്ല? നമുക്ക് റെന്റ് കിട്ടില്ല. സോ ദാറ്റ് മസ്റ്റ് ബി ഡിഡക്റ്റഡ്. ഓക്കെ, ഈ വർഷത്തെ ഇൻകം ആയിട്ട് കാണിക്കാൻ വേണ്ടി പാടില്ല. സോ ഫോർ ദാറ്റ് യു നീഡ് ടു അഡ്ജസ്റ്റ് ഇൻ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ആൻഡ് ബാലൻസ് ഷീറ്റ്. സോ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൽ റെന്റ് റിസീവ്ഡ്, റെന്റ് എന്ന് പറയുന്ന ഇൻകം എത്രയായിരിക്കും? 1,50,000 ആയിരിക്കും. ബട്ട് ഇവിടെ ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് 30,000 ആണ്. ദാറ്റ് മസ്റ്റ് ബി ഡിഡക്റ്റഡ്. ഓക്കെ, ഡിഡക്റ്റഡ്. Okay, so you will get 1,20,000, okay, in outer column. So that's the right answer. Okay, so 1,20,000. So മുൻകൂട്ടി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ലാബിലിറ്റി ആണ്. സോ ബാലൻസ് ഷീറ്റിന്റെ ലാബിലിറ്റി സൈഡിൽ വന്നിട്ട് ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് പറഞ്ഞിട്ട് എഴുതും. ട്രീറ്റ്മെന്റ് ഈസ് ഓവർ. ഷോൺ ഓൺ ദി ക്രെഡിറ്റ് സൈഡ് ഓഫ് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ആസ് എ deduction from concerned income, again shown on the liability side of balance sheet. It's over. Okay, ഈ adjustment is over. Okay, so ഇതിനെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യും? പ്രോബ്ലം വർക്ക്ഔട്ട് ചെയ്യും. നോ പ്രോബ്ലം. Okay, the next one, depreciation. So depreciation നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന കാര്യമാണ്. ബിക്കോസ് റിഡ്യൂസിങ് ദി വാല്യൂ ഓഫ് അസറ്റ് ഡ്യൂ ടു യൂസ് ഓർ പാസിംഗ് ഓഫ് ടൈം. ഓക്കെ, നമ്മൾ ഇറ്റ്സ് ആക്ച്വലി എ പ്രൊവിഷൻ. ഓക്കെ, നമുക്കറിയാവുന്ന ഒരു പ്രൊവിഷൻ ആണ്. സോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഡിപ്രീസിയേഷൻ, ഫോർ എക്സാമ്പിൾ 10 lakh rupees വാല്യൂ ഉള്ള ഒരു മിഷനറി നമ്മളെ കയ്യിലുണ്ട്. ഓക്കെ, ഒരു മിഷനറി ഉണ്ട്. സോ വി ഡിസൈഡഡ് ടു ചാർജ് 10% depreciation on this particular asset. So every year, straight line ആണെങ്കിൽ every year you will write off 1 lakh rupees. Okay, 1 lakh rupees, because ഈ 10 lakhന്റെ 10% ആണ് എന്ത്? 1 lakh എന്ന് പറയുന്നത്. സോ 1 lakh will be write off every year. Okay, സോ നമ്മൾ ഇതിന്റെ ട്രീറ്റ്മെന്റിലേക്ക് വരികയാണെങ്കിൽ you have to record in profit loss account and the balance sheet. Okay, പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൽ ഇതൊരു ലോസ് പോലെ കണക്കാക്കി നമ്മൾ എന്ത് ചെയ്യും? ഇതിനെ ഡെബിറ്റ് സൈഡിൽ കാണിക്കും. സോ ഓൺ ദി ഡെബിറ്റ് സൈഡ് വി വിൽ ഡിസ്ക്ലോസ് ഡിപ്രീസിയേഷൻ ഓഫ് 1 lakh. ഓക്കെ, 1 lakh എത്രയാണോ ഈ വർഷത്തെ ഡിപ്രീസിയേഷൻ, ദാറ്റ് വിൽ ബി റെക്കോർഡഡ് ഇൻ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട്. ഓക്കെ, ദെൻ അത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ബാലൻസ് ഷീറ്റിൽ വന്നിട്ട്, ഓക്കെ, നമ്മൾ നേരെ ബാലൻസ് ഷീറ്റിൽ വന്നിട്ട് ഇവിടെ, ഓക്കെ, ബാലൻസ് ഷീറ്റിൽ വന്നിട്ട് അസറ്റ് ആദ്യം റെക്കോർഡ് ചെയ്യും. അസറ്റ് 10 lakhന്റെ അസറ്റ് ഉണ്ട്, മൈനസ് ഡിപ്രീസിയേഷൻ ഓഫ് 1 lakh, സോ 9 lakh. സോ ഈ രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. എന്താണ് ട്രീറ്റ്മെന്റ്? ഷോൺ ഓൺ ദി ഡെബിറ്റ് സൈഡ് ഓഫ് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട്, എഗെയിൻ ഷോൺ ഓൺ ദി അസറ്റ് സൈഡ് ഓഫ് ബാലൻസ് ഷീറ്റ് ആസ് എ ഡിഡക്ഷൻ ഫ്രം കൺസേൺഡ് അസറ്റ്. ആർ യു ക്ലിയർ? ആർ യു ഓക്കെ? സോ ഇതുപോലെ നമുക്ക് ഓരോ അഡ്ജസ്റ്റ്മെന്റ്സും നമുക്ക് പ്രോബ്ലത്തിൽ അപ്ലൈ ചെയ്യാനുണ്ടാവും. സോ പ്രോബ്ലം വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകാം. ഓക്കെ, സോ എനിവേ നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ് കൂടെ പറയാനുണ്ട്. ദാറ്റ് ഈസ് ബാഡ് ഡെറ്റ് വിത്ത് പ്രൊവിഷൻ. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.